VK Traders, Electrical, Plumbing and Sanitary Wares, Chelakra. അധികാരികളുടെ കനവ് കാത്തിരിക്കാതെ അപകടം പതിയിരിക്കുന്ന റോഡിൽ ഒരു ജീവൻ പോലും പൊലിയാതിരിക്കാനായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും. തങ്ങളുടെ ദുരിതങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന അധികാരികളോട് തങ്ങളാലാവും വിധം മറുപടി പറയുകയാണ് ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും. ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോയി കുണ്ടും കുഴിയുമായ റോഡിൽ മഴക്കാലം കഴിഞ്ഞതോടെ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടത്. റോഡിന്റെ ഒരു വശം ഇടിഞ്ഞു താഴ്ന്നതോടെയും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതുകൊണ്ടുമാണ് കൊച്ചുപ്പൻപടി പ്രദേശത്തെ ഏത് നിമിഷവും അപകടം പതിയിരിക്കുന്ന വലിയ ഗർത്തങ്ങളിൽ റോഡിൽ കോറി വേസ്റ്റ് ഉപയോഗിച്ച് നികത്തിയത്. സ്കൂളുകൾ തുറന്ന സാഹചര്യത്തിലും നിരവധി ആളുകളാണ് ഈ റോഡിനെ ആശ്രയിച്ച് സഞ്ചാരം നടത്തുന്നത്. അപകടാവസ്ഥയിലായ റോഡിന്റെ ശോചനീയാവസ്ഥ പലതവണ അധികാരികളിൽ എത്തിച്ചിട്ടും ദൃശ്യ മാധ്യമങ്ങൾ വഴി സമൂഹത്തിലെത്തിച്ചിട്ടും യാതൊരു നടപടികളും സ്വീകരിക്കാത്ത മുറക്കാണ് ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും തുക പിരിച്ചെടുത്ത് റോഡിലെ കുഴി അടയ്ക്കാൻ ഇറങ്ങി തിരിച്ചത്. കാരണം ഞങ്ങൾ നാട്ടുകാരും ഓട്ടോക്കാരും കൂടി ചേർന്ന് ഈ കുണ്ടും കുഴികളും അടച്ച് അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടുകാരും ഓട്ടോക്കാരും കൂടി സംയോജികമായിട്ട് ചെയ്ത പ്രവൃത്തിയാണിത്. ഞങ്ങളുടെ സ്വന്തം കൈനടത്തുള്ള പൈസയും ഞങ്ങൾ സ്വയം പ്രവർത്തനവും നടത്തി ഞങ്ങൾ കുണ്ടും കുഴിയും റോട്ടിൽ അടച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിലുള്ള കുഴികൾ കാരണം അപകടങ്ങൾ നിത്യസംഭവമായപ്പോൾ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരും എല്ലാ സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് ഈ റോഡിലുള്ള കുഴികൾ അടക്കിയാണ്. അവരുടെ കാശ് അവർ സ്വയം കണ്ടെത്തിയ കാശുമായി എല്ലാ കുഴികളും അവർ നേതൃത്വത്തിൽ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. കൊറോണ പ്രതിസന്ധിയിലും ഇന്ധനവില വർധനവിലും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുമ്പോഴാണ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ഇവർ ഇറങ്ങിയത്. റോഡിലെ കുണ്ടും കുഴിയും അടച്ചതോടെ മനസ്സാൽ നാട്ടുകാർക്ക് നന്ദി പറഞ്ഞ് സുരക്ഷിത യാത്ര നടത്തുന്നവർക്കൊപ്പം റോഡിന്റെ അരക്ഷിതാവസ്ഥയ്ക്ക് പരിഹാരം കാണേണ്ട ഉദ്യോഗസ്ഥരുടെ വാഹനവും കടന്നുപോകുന്നുണ്ട്. ചേലക്കരയിൽ നിന്ന് പൈങ്കുളം വഴി ഷൊർണൂരിലേക്ക് എളുപ്പത്തിലെത്താൻ സാധിക്കുന്ന റോഡായതിനാലും മിക്ക ആളുകളും ഈ വഴിയാണ് ആശ്രയിക്കാറ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ തുടർക്കഥയായി മാറുന്നതിന് മുമ്പ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് നാട്ടുകാർ പല ആവർത്തി മാധ്യമങ്ങൾക്ക് മുൻപിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരു വിധത്തിലും പരിഹാരം കാണാത്ത മുറയ്ക്കാണ് തങ്ങൾ ഒത്തുചേർന്ന് റോഡിലെ കുഴികൾ അടയ്ക്കാൻ തീരുമാനിച്ചതെന്ന് ഇവർ പറയുന്നു. ജനങ്ങളുടെ നിത്യജീവിതത്തിലെ ഇത്തരം പ്രശ്നങ്ങൾക്കുമേൽ അധികാരികളുടെ നിസ്സംഗതാ മനോഭാവത്തെ കൂടിയാണ് നാട്ടുകാർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇല്ലിമംഗലം ഷൊർണൂർ മെയിൻ റോഡാണ് ഈ റോഡ്. ഇവിടെ വളരെ ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ് നമ്മുടെ യാത്രക്കാർക്കുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നല്ല, നമ്മുടെ ഉദുവടി മുതൽ നമ്മുടെ ഈ കൊച്ചപ്പമ്പടി വരെയുള്ള സ്ഥലത്തെ റോഡ് വളരെ ദയനീയമായ സ്ഥിതിയിലാണ്. വെറും കുണ്ടും കുഴിയും നിറഞ്ഞ ഇതാണ്. എന്നിരുന്നാലും പക്ഷെ നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും ചേർന്നാണ് ഇതാ ഇവിടെ ഇത് ഇവിടെ സാധനം കൊണ്ടിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇത് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ ഈ നാട്ടിലത്തെ ഏറ്റവും പ്രധാനമായ റോഡായതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് ഇഷ്ടംപോലെ കുട്ടികളടക്കമുള്ള ആളുകൾ പോകുന്ന സ്ഥിരം പോകുന്ന ഒരു വഴിയാണിത്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ എല്ലാ നാട്ടുകാരും ഒപ്പം തന്നെ നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രത്യേകിച്ച് എടുത്തു പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഒരു താല്പര്യപ്രകാരമാണ് ഇന്ന് ഇവിടുന്ന് കോറിയിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ ഇത് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. CCV ചേലക്കര.